ആനയുടമയുടെ അരുമയായി മാറിയവൻ പുത്തൻകുളത്തിന്റെ പ്രൗഢിയായിരുന്ന പഴയ പുത്തൻകുളം അർജുനന്റെ പകരക്കാരനായി ഷാജിയേട്ടൻ കണ്ടെത്തിക്കൊണ്ടുവന്ന പാലാക്കാരൻ ഇതാ കടന്നു വരികയാണ് ചെല്ലമംഗലം തമ്മയുടെ വിരിമാറിലേക്ക്, ചെല്ലമംഗലം പകൽ പൂരത്തിലേക്ക്. വടക്കൻ നാട്ടിൽ ജനിച്ച് ദുരം കടന്നു വന്ന കാലം തോലും തെളിഞ്ഞപ്പോൾ കാലങ്ങളെ കീഴടക്കാൻ പടപ്പുറപ്പാട് നടത്തിയ ചരിത്രമുള്ളവനാണ്. അഴകുകൊണ്ട് മഴവുകൊണ്ട് മാത്രം ഉയരത്തേമത്വം വിളിച്ചോ വിശ്വവീര ചക്രവർത്തി വടയന്നാർക്കാവ് കാളിദാസൻ. ഇടുക്കി
മിടുക്കനായാൽ പോരാ, ഒരു കടുക്കനും വേണമെന്ന പഴമൊഴി പോലെ കാലം ഇവനെ കൊണ്ടേൽപ്പിച്ചിരിക്കുകയാണ്. കടുക്കൻ രാജേഷിന്റെ കരങ്ങളിൽ വീരന്മാരെന്നും പേരുകേട്ട ബിരുദന്മാരെ വിറപ്പിച്ചു കൊണ്ടു നടന്ന കടുക്കൻ രാജേഷിന്റെ കൈകളിൽ ഇനി ഇവൻ മിന്നിത്തിളങ്ങുമെന്നത് തീർച്ച തന്നെ. പഠിച്ച പാഠങ്ങൾ പയറ്റി നേടാൻ കൊതിച്ചു വന്ന് ചേർന്നിരിക്കുന്നു കടുക്കനും കടുക്കന്റെ കൊടുമുടിയും. നമുക്ക് സ്വാഗതം ചെയ്യാം സാക്ഷാൽ ഗജരാജ കൊടുമുടി, സാക്ഷാൽ ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭനും സാരഥിമാർക്കും ചെല്ലമംഗലം തന്മയുടെ തിരുസന്നിധാനത്തിലേക്ക് സ്വാഗതം. പിറവിയെടുത്ത മണ്ണിൽ തന്നെ പ്രജാപതിയായി പേരെടുത്ത പാമ്പാടി രാജൻ, മലയാള മണ്ണിന്റെ മഹാരാജനാകുവാൻ മാറ്റേഴും പട്ടങ്ങൾ മാറ്റൊട്ടും കുറയാതെ വാരി ചൂടിയവനാണിവൻ. ഇതാ വരികയാണ് ഗജേന്ദ്രകർണൻ, ഗജരാജ മാർത്താണ്ഡൻ, ഗജരാജ സൂര്യ തേജസ്, ഭൂലോക ഉത്തുംഗ ശൃംഗരാജൻ, പാമ്പാടി രാജൻ. കോടിക്കണക്കിന് പുരുഷാരങ്ങളെ അകമ്പടിയാക്കിയവർ, ആനം കേരളത്തിന്റെ രാജസിംഹാസനം അരക്കെട്ട് വാഴുന്ന രാജാതിരാജൻ, വാക്കുകൾക്കും വർണ്ണനകൾക്കും അതീതനായ വീരപ്പെരുമ, കോടനാടിന്റെ കൂരുരുൾക്കാട്ടിൽ ഇടതൂർന്ന വന്യ വനാന്തര സീമയിൽ ജന്മമെടുത്ത് ഭാർഗവ ഭൂമിയിൽ അവതരിച്ചവൻ, കുട്ടിച്ചട്ടം പഠിച്ച് കൂടുവിട്ട് കൂടുമാറി വന്നു ചേർന്ന് പാമ്പാടി എന്ന കൊച്ചു ഗ്രാമത്തെ പ്രശസ്തിയുടെ കൊടുമുടി വരെ കൊണ്ടെത്തിച്ച ഗജകുലമാർത്താണ്ഡൻ. അതെ, മലയാളിയുടെ മനസ്സിൽ ആനയെന്നാൽ ഇവനാണ് പാമ്പാടി രാജൻ. ഗജരാജ മന്നാടിയ ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. ജീവിതം നയിക്കുവാൻ നിഷ്ഠ തെറ്റാതെ അനുഷ്ഠാനമെടുത്തവൻ, കടവൂർ എന്ന് വിളിച്ച കാലം മാറോട് ചേർത്തടച്ചവൻ, കണ്ടനാടും കേട്ടനാടും കൈകൂപ്പി വഴങ്ങിയവൻ. വരികയാണ് വരികയാണ് ശിവരാജു വരികയാണ്. എട്ടുകരകൾക്ക് നാഥനായ തൃക്കടവൂരപ്പനും അന്നദാന പ്രഭുവാകുന്ന തിരുവൈക്കത്തപ്പനും അഘോരമൂർത്തിയായ തിരുവേറ്റുമാനൂരപ്പനും ആസുര മത്സരനായ തിരുനക്കരത്തേവരും ആനന്ദനായകനാകുന്ന അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനും സാക്ഷാൽ മുഖത്തല മുരാരിയും ഗജവാഹന പ്രിയരാകുന്ന ഹരിപ്പാട് വേലായുധ സ്വാമിയും ഉദയനാപുരത്തപ്പനും എഴുന്നള്ളുന്നത് ഇവന്റെ ഉയർന്ന ശിരസെന്ന സിംഹാസനത്തിൽ. മകനെ പോലെ കാത്തു പരിപാലിച്ചവൻ, മകൻ മനോജിനെ പോലെ ആശാൻ സ്നേഹിച്ച് മകന് തന്നെ കൈമാറിയ മാതംഗവാണിക്യം ഗോപാലകൃഷ്ണനാശാന് മകനെങ്കിൽ മനോജേട്ടന് കളിക്കൂട്ടുകാരനായി മാറിയവൻ. കണ്ണൻ നായർ കൂടെ ചേർന്ന് നിന്നപ്പോൾ കാലം ഇവനെ കളിക്കൂട്ടുകാരൻ എന്ന് വിളിച്ചവൻ. അതെ, കയ്യം പിടിച്ച് കെട്ടിപ്പിടിച്ചുമ്മ വെച്ച് മനോജേട്ടനും കണ്ണൻ ചേട്ടനും സ്നേഹിച്ച് നയിക്കുന്ന കടവൂര വരികയാണ് വരികയാണ്. ചെല്ലമംഗലം നഗരം പൊന്നു തമ്പുരാട്ടിയുടെ മടിത്തട്ടിലേക്ക്, ചെല്ലമംഗലം പകൽ പൂരത്തിലേക്ക് ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജുവിനും സാരഥിമാർക്കും സ്വാഗതം സ്വാഗതം. അമ്മയുടെ നിയോഗം പോലെ ആരാണ് അമ്മയുടെ പൊൻതിളത്തേക്കുവാൻ അർഹനാകുന്നത് എന്നറിയുക. അമ്മയുടെ തിരുമുന്നിൽ കൊടിമര ചുവട്ടിൽ വെച്ച് ആനക്കൊട്ടിനുള്ളിൽ
ഉപദേശക സമിതി സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും ഉത്സവ കമ്മിറ്റി കൺവീനറുടെയും സാന്നിധ്യത്തോടുകൂടി പ്രദേശത്തിന്റെ അനിൽകുമാറിനെ വേദിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉത്സവ സെക്രട്ടറിയെ ക്ഷണിച്ചുകൊള്ളുന്നു. പാപ്പാനും ശ്രീ മനോജ് മുഹമ്മദ് ആടയുടെയും പാപ്പാന്മാർ എത്രയും പെട്ടെന്ന് ആനക്കൊണ്ടലിൽ എത്തിച്ചേരേണ്ടതാണ്. പാമ്പാട് രാജുകൾ പാമ്പാട് രാജൻ സന്തോഷം അറിയിച്ചുകൊള്ളാം. ക്ഷേത്രപരിധിയിൽ തുടക്കത്തിൽ പരമ്പൂരം ആരംഭിക്കുന്ന എല്ലാ ആനപ്രേമികളിലും മൈനോടുകൂടിയ 11 തരം ഉത്സവ ഭക്തജനങ്ങളെയും